കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധ ഗോവിന്ദ മന്ദിർ സ്കൂൾ ബാംഗ്ലൂരിലെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിഭ്രാന്തസ്യ അനനാശനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യോ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂതശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ शिल प्रभुपाद की जय गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे हरे कृष्ण. बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमस्ते. ग्रंथराज श्रीमद् भागवतम की जय. श्रीमद् भागवतम षष्ठ स्कंदम तृतीय अध्यायम श्लोकम 6. മതജി സ്ക്രീനിൽ കാണല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. ഓക്കെ. നമ്മൾ പറഞ്ഞു യമകിങ്കരന്മാര് യമരാജന്റെ അടുത്ത് പറയുന്നതാണ് അല്ലെ, തങ്ങളുടെ ആ സേവനങ്ങൾ തടഞ്ഞതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് അല്ലെ. നിങ്ങളെക്കാളും വലിയതായിട്ട് വേറെ ആരെങ്കിലും നിയന്താവുണ്ടോ എന്നൊക്കെ പറയുന്നത് അല്ലെ. അങ്ങനെ വേറെയും ആൾക്കാരുണ്ടെങ്കിൽ അതെന്താണ് ഒരു കൺഫ്യൂഷൻ ആക്കുന്നതാണ് അല്ലെ. അവരുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ വൈരുദ്ധ്യങ്ങളായി തീരും. അങ്ങനെ കുറെ നിയന്താക്കൾ ഉണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്നു അല്ലെ. അപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് യഥാർത്ഥ നിയന്താവ് എന്നൊക്കെ ചോദിക്കുന്നതാണ്. 6ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. किंदो शास्त्र बहुत्वे स्यात् बहूनामिह कर्मिणां शास्त्रत्वामुपचारो हि यदा मण्डलवर्तिनाम्. किंदु शास्त्र बहुत्वे स्यात् बहूनामिह कर्मिणां शास्त्रत्वामुपचारे हि यदा मण्डलवर्तिनाम्. हरे कृष्ण. चलो. ओम नमो भगवते वासुदेवाय. ഓം നമോ ഭഗവതേ വാസുദേവായ. किंतु शास्त्र बहुत्वे स्यात् बहूनामिह कर्मिणाम्
ശാസ്ത്രത്വാമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം കിന്തു ശാസ്ത്രുബഹുത്വേ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ഹിന്ദു കർമ്മിണാം ശാസ്ത്രത്വാമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവദേവി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്തെ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതൃശ്യാമദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്വോ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിന്ദു ശാസ്ത്ര ബഹുത്തെ സ്യാത് ബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രോത്തമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്വേ സ്യാദ് ബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്വേ സ്യാദ് ബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്വോ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിന്ദു ശാസ്ത്രബഹുത്വേ സ്യാദ് ബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭസന്നിധി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിന്ദു ശാസ്ത്രബഹുത്വേ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ശാസ്ത്രത്വം ഉപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിന്തു ശാസ്ത്രബഹുത്വേ സ്യാദ് ബഹുനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിന്ദു ശാസ്ത്രബഹുസ്തേ സ്യാദ് ബഹൂനാമിഹ കർമ്മിണാം ശാസ്ത്രത്വമുപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിന്ദു ശാസ്ത്ര ബഹുത്തെ സ്യാദ് ബഹുനാമിഹ കർമ്മിണാം
शास्त्रत्वमुपचारो हि यथा मण्डलवर्तिनां। हरे कृष्ण प्रभु जी। हरे कृष्णा वसंत माता जी। हरे कृष्ण प्रभु जी। कृष्णा ओम नमो भगवते वासुदेवाय। हिंदू शास्त्र बहूनामिह कर्मिणां शास्त्रत्वम् उपचारो हि यथा मण्डलवर्तिनां। हरे कृष्ण प्रभु जी। हरे कृष्णा शारदा जी नंबर माता जी। हरे कृष्णा हरे कृष्ण प्रभु जी। कृष्णा ओ नमो भगवते वासुदेवाय। किन्तु शास्त्र बहुत्वे स्यात् बहुनामिह कर्मिणां शास्त्रत्वमुपचारो हि यथा मण्डलवर्तिनां। हरे कृष्ण प्रभु जी। हरे कृष्णा अनुप्रति माता जी। हरे कृष्णा जी। हरे कृष्णा प्रभु जी। हरे कृष्णा ओम नमो भगवते वासुदेवाय। हिंदु शास्त्र बहुत्वे स्वात् स्याद् बहुनामिक कर्मिणां शास्त्रत्वमुपचारो हि यथा मण्डलवर्तिनां। हरे कृष्णा प्रभु जी। हरे कृष्णा पंकजाक्षी माता जी। हरे कृष्ण प्रभु जी प्रणाम। प्रणाम ओम नमो भगवते वासुदेवाय। हिंदू शास्त्र बहुते स्यात् बहूनामीह कर्मिणां शास्त्रत्वमुपचारो हि यदा मंडलवर्तिना। हरे कृष्ण प्रभु जी। हरे कृष्णा उषा नायर माता जी। हरे कृष्णा हरे कृष्ण प्रभु जी। हरे कृष्ण। ओम ओम नमो भगवते वासुदेवाय। हिंदू शास्त्र बहुत्वे स्यात् बहुनामिक कर्मिणां शास्त्रत्वमुपचारो हि यथा मण्डलवर्तिनां। हरे कृष्ण प्रभु जी। हरे कृष्ण भारती माता जी। हरे कृष्णा माता जी। हरे हरे कृष्ण प्रभु जी। ओम चलो नमो भगवते वासुदेवाय। हिंदु शास्त्र बहुते स्यात् बहुनामिह कर्मिणां शास्त्रमुपचारो हि यथा मण्डलवर्तिनां। हरे कृष्ण। हरे कृष्णा माता जी। ഓക്കെ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വർത്തനം ഭാവാർത്ഥം നോക്കാം. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ് ജയ്. യമദൂതന്മാർ തുടർന്നു, വ്യത്യസ്തരായ കർമ്മികൾ അഥവാ പ്രവൃത്തികൾ ചെയ്യുന്നവർ ഉള്ളതിനാൽ അവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വ്യത്യസ്തരായ വിധികർത്താക്കൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടായിരിക്കും. എങ്കിലും ഒരു കേന്ദ്ര അധികാരി വകുപ്പ് തല ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നത് പോലെ എല്ലാ വിധികർത്താക്കൾക്കും മാർഗനിർദ്ദേശം നൽകാൻ നിർബന്ധമായും പരമോന്നതനായ ഒരു നിയന്താവ് ഉണ്ടായിരിക്കും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ് ജയ്. സർക്കാർ ഭരണത്തിൽ വ്യത്യസ്തരായ വ്യക്തികൾക്ക് നീതി ലഭ്യമാക്കാൻ വ്യത്യസ്തരായ ഉദ്യോഗസ്ഥരുണ്ടാകുമെങ്കിലും നിയമം ഒന്ന് മാത്രമായിരിക്കണം. ഒരു കേന്ദ്രീകൃത നിയമം എല്ലാവരെയും നിയന്ത്രിക്കുകയും ചെയ്യണം. ഒരേ വ്യവഹാരത്തിൽ രണ്ട് ന്യായാധിപന്മാർ രണ്ട് വിധികൾ നൽകുന്നതിനെ കുറിച്ചിട്ട് യമദൂതന്മാർക്ക് വിഭാവനം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് കേന്ദ്രീകൃത ന്യായാധിപൻ ആരെന്നറിയാൻ അവർ ആഗ്രഹിച്ചു. അജാമിളൻ മഹാപാപിയാണെന്ന് യമദൂതന്മാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. പക്ഷേ യമരാജൻ അവനെ ശിക്ഷിക്കുവാൻ തീരുമാനിച്ചിട്ട് വിഷ്ണുദൂതന്മാർ അവനെ രക്ഷപ്പെടുത്തി. ഈ സാഹചര്യം സംഭവിക്കുന്നതിനാൽ യമരാജൻ അതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് യമദൂതന്മാർ ആഗ്രഹിച്ചു. ഏഴാമത്തെ ശ്ലോകം. മദസ്ത്വാമേകോ ഭൂതാനാം സ്വേശരാണാമതീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭ അശുഭ വിവേചനഃ. അധസ്ത്വമേകോ ഭൂതാനാം സ്വേശരാണാമതീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭ അശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറഞ്ഞു. ശോഭ വിജയമാവതി ശരി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अगस्त्वमेव भूतानां शेषराणामधीश्वरां शास्तादण्डधरो नृणां शुभाशुभ विवेचनां। हरे कृष्ण प्रभु जी। हरे कृष्ण. सावित्री स्वामी. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। आदस्तमेको भूतानां शेषराणामधीश्वरः शास्तादण्डधरो नृणां शुभाशुभ विवेचनः. हरे कृष्ण प्रभु जी. हरे कृष्ण. राधा पिल्ला माता जी चलिकर माता जी. हरे कृष्ण. अनम्यूट ചെയ്തു.
ഹരേ കൃഷ്ണ. രാധാപിള്ള മാതാജി, രാധാപിള്ള മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജിക്ക് നെറ്റ്വർക്ക് പ്രശ്നം. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം സേശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലാവ പറയാൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം ശേശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ രാധാപിള്ള മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം സേശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്തമേകോ ഭൂതാനാം ശേഷരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം വിവേചനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം ശ്രീശരണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭാ വിവേചനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം ഈശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ചൊല്ലു. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം സേശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്ത്വമേകോ ഭൂതാനാം ശേഷരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിനും ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ. പരമോന്നതനായ വിധികർത്താവ് ഒരാളായിരിക്കണം, പലരാകരുത്. പരമോന്നതനായ ആ ന്യായാധിപൻ അങ്ങാണെന്നും അങ്ങേക്ക് ദേവന്മാരുടെ മേൽ പോലും നീതിന്യായ പരിപാലന അധികാരമുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങ് എല്ലാ ജീവസത്തകളുടെയും യജമാനൻ, എല്ലാ മനുഷ്യജീവികളുടെയും പുണ്യ അപുണ്യ കർമ്മങ്ങൾ വ്യവച്ഛേദിക്കുന്ന പരമാധികാരിയാണെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. ഇവിടെ യമകിങ്കരന്മാർ പറയുന്നതാണ് അല്ലെ, ഒരു ധരിച്ചിരിക്കുന്നത് യമരാജനാണ് എല്ലാറ്റിൻ്റെയും അധിപൻ, എല്ലാറ്റിൻ്റെയും നേതാവ് എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അത് പിന്നീട് യമരാജൻ പറഞ്ഞു കൊടുക്കും. അത് നമ്മൾ പഠിക്കും കുറച്ച് 2-3 ശ്ലോകങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, ആരാണ് യഥാർത്ഥ നേതാവ് എന്നുള്ളത് അല്ലെ? ഭഗവാനാണ്. ഭഗവാന്റെ വെറുമൊരു സേവകൻ മാത്രമാണ്, ഭൃത്യൻ മാത്രമാണ് ഞാനെന്ന് പറയുന്നുണ്ട്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത
സ്വാമിൻ നിധിനാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണായ ഭക്തായ ശ്രീ പ്രഭുപാദിക്ക് ജയ. ഗുരുരാജ് ഗുരുപ്രേമാനന്ദേ ഹരേ. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ, ഇന്നലെ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് വ്യത്യസ്ത തരത്തിലുള്ള അധികാരികൾ ഉണ്ടാവുമ്പോൾ അല്ലെ അവര് തമ്മില് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അവരുടെ ശിക്ഷകൾ നടപ്പാക്കുന്നതിലും കുറ്റകൃത്യങ്ങൾ കണക്കാക്കുന്നതിലും ഒക്കെ അവരുടെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാം അല്ലെ. ഒരു കാര്യം തന്നെ ഓരോരോ ആൾക്കാരുടെ ചിന്തിക്കുന്നത് പലതരത്തിലുള്ളായിരിക്കും അല്ലെ. ഒരാളത് നെഗറ്റീവ് ആണെന്ന് പറയുന്നത് വേറൊരാളത് പോസിറ്റീവ് ആണെന്ന് പറയും അല്ലെ. ഇത് രണ്ടും അല്ലാന്ന് ചില ആൾക്കാർക്ക് അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം ഓരോരോ. അപ്പൊ പലതരത്തിലുള്ള നിയന്താക്കൾ ഉണ്ടാവുമ്പോൾ എന്താണ്, അവർക്കൊക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളായിരിക്കും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നീതിയും ധർമ്മവും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് യമകിങ്കരന്മാർ പറയുന്നത് അല്ലെ. ആറാമത്തെ ശ്ലോകത്തില് യമരാജനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് യമകിങ്കരന്മാർ എന്താ പറയുന്നത്. പല ആൾക്കാർ അങ്ങനെ ഉണ്ടായാൽ തന്നെ അതിനൊക്കെ ഒരു ഉന്നത അധികാരി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത് അല്ലെ. വ്യത്യസ്തരായ കർമ്മികൾ അഥവാ പ്രവൃത്തികൾ ചെയ്യുന്നവർ ഉള്ളതിനാൽ അവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വ്യത്യസ്തരായ വിധികർത്താക്കൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടായിരിക്കും. എങ്കിലും ഒരു കേന്ദ്രാധികാരി വകുപ്പ് തല ഭരണാധികാരികളെ നിയന്ത്രിക്കുന്ന പോലെ എല്ലാ വിധികർത്താക്കൾക്കും മാർഗനിർദ്ദേശം നൽകാൻ നിർബന്ധമായും പരമോന്നതനായ ഒരു നിയന്താവ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോഴേ യമകിങ്കരന്മാര് ഞങ്ങളുടെ ധർമ്മം ആണ് ഇതെന്ന് വിചാരിച്ചിട്ട് അജാമിളനെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുമ്പോഴെന്താണ്, അവരെ തടയുകയും അല്ലെ ബലമായിട്ട് അവരിൽ നിന്നും മോചിപ്പിച്ചിട്ട് വിഷ്ണുദൂതന്മാര് അജാമിളനെ രക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത്രയും യമരാജനിൽ വിശ്വസിച്ചിട്ടാണ് ഈ വൃത്തിന്മാർ ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെ. അവരെ തടയുന്നു. അപ്പോൾ അതിനർത്ഥം വേറെയും നേതാവുണ്ട് എന്നാണ് അല്ലെ. എന്നാണ് യമകിങ്കരന്മാർ പറയുന്നത്. നിങ്ങളെ കൂടാതെ വേറെയും ഉണ്ടാവും, അല്ലാതെ ആരാണ് ഇത്ര ധൈര്യത്തില് ഞങ്ങളെ തടയാനായിട്ട് വരിക എന്നുള്ള കാര്യം. എങ്കിലും ഇങ്ങനെ വേറെ ആളുണ്ടെങ്കിലും ഒക്കെ ഇതിനായിട്ട് ഒരു പരമാധികാരി ഉണ്ടായിരിക്കും അല്ലെ, മുഖ്യ അധികാരി ഉണ്ടായിരിക്കണമെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന യമരാജനോട് പറയുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പലതര ആൾക്കാരുണ്ടെങ്കിലും എന്താണ്, നിർബന്ധമായിട്ടും ഒരു പരമോന്നതനായ ഒരു നിയന്താവും ഉണ്ടായിരിക്കണം അല്ലെ. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥം പറയുന്നു. സർക്കാർ ഭരണത്തിൽ വ്യത്യസ്തരായ വ്യക്തികൾക്ക് നീതി ലഭ്യമാക്കാൻ വ്യത്യസ്തമായ ഉദ്യോഗസ്ഥരുണ്ടാകുമെങ്കിൽ നിയമം ഒന്ന് മാത്രമായിരിക്കണം. ആ കേന്ദ്രീകൃത നിയമം എല്ലാവരെയും നിയന്ത്രിക്കുകയും ചെയ്യണം. ഒരേ വ്യവഹാരത്തിൽ രണ്ട് ന്യായാധിപന്മാർ രണ്ട് വിധികൾ നൽകുന്നതിനെ കുറിച്ച് യമദൂതന്മാർക്ക് വിഭാവനം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് കേന്ദ്രീകൃത ന്യായാധിപൻ ആരാണെന്ന് അറിയാൻ അവർ ആഗ്രഹിച്ചു. സർക്കാരിന്റെ ഭരണ സംവിധാനത്തിലൊക്കെ നോക്കിയാല് താഴെത്തട്ടുള്ള ജനങ്ങൾക്ക് നേരിട്ട് ആ ഉന്നത അധികാരിക്ക് അവരുടെ ക്ഷേമം ഉറപ്പാക്കാനോ അല്ലെ അവർക്ക് സേവനങ്ങൾ ചെയ്യാനോ ഒന്നും സാധിക്കില്ല അല്ലെ. അതിന് താഴെത്തട്ടിൽ അതിന് കണക്കായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാവും അല്ലെ. അവർക്ക് മേലെ വേറെ ഉദ്യോഗസ്ഥൻ, അവർക്ക് മേലെ വേറെ ആൾ, അങ്ങനെ അവസാനം അത് ആരാണോ, ഇപ്പൊ ഒരു സംസ്ഥാനത്താണെങ്കിൽ അതിന്റെ മുഖ്യമന്ത്രി അല്ലെ, അദ്ദേഹം നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ് താഴെത്തട്ടില്. അതുപോലെ പ്രധാനമന്ത്രി ആയാലും അല്ലെ, പ്രധാനമന്ത്രിയുടെ കീഴില് മറ്റുള്ള ധാരാളം വകുപ്പുകളൊക്കെ ഉണ്ട് അല്ലെ. അതിനൊക്കെ ഓരോരോ അധികാരികളും മന്ത്രിമാരൊക്കെ ഉണ്ട് അല്ലെ. അവരുടെ കീഴില് മറ്റുള്ള
കളക്ടറും മറ്റുള്ള ഓഫീസർമാരും ഒക്കെ ഉണ്ട് അല്ലെ. അങ്ങനെ എന്താണ് യഥാർത്ഥത്തില് പ്രധാനമന്ത്രി എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതാണ് നടപ്പിലാക്കുക അല്ലെ. ആ നിയമമാണ് എല്ലാവരും മറ്റുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം നടപ്പിലാക്കേണ്ടത് അല്ലെ. അങ്ങനെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നു, യമരാജനോട് പറയുന്നു, ഇങ്ങനെയൊക്കെ വേറെ വേറെ ആളുണ്ടെങ്കിലും ഇതിനൊരു അവസാനമായിട്ടൊരു ഉന്നത അധികാരി ഉണ്ടായിരിക്കണം. അത് ആരായിരിക്കണം? നിങ്ങളായിരിക്കണം എന്നാണ് ഇതിന് പറയുന്നത്. കേന്ദ്രീകൃത ന്യായാധിപൻ ആരാണെന്ന് അറിയാൻ അവർ ആഗ്രഹിച്ചു. അജാമിളൻ മഹാപാപിയാണെന്ന് യമദൂതന്മാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. പക്ഷേ യമരാജൻ അവനെ ശിക്ഷിക്കുവാൻ തീരുമാനിച്ചും വിഷ്ണുദൂതന്മാർ അവനെ രക്ഷപ്പെടുത്തി. ഈ സാഹചര്യം സംഭ്രമിപ്പിക്കുന്നതിനാൽ യമരാജൻ അതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് യമദൂതന്മാർ ആഗ്രഹിച്ചു. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ അവനെ പിടിച്ചു കെട്ടാനായിട്ട് പോയത്, എന്നാൽ അതിനെ തടഞ്ഞു. ഇതിനെന്താണ് കാരണമെന്ന് അങ്ങ് തന്നെ പറഞ്ഞു തരണമെന്നാണ്. ഏഴാമത്തെ ശ്ലോകം പറയുന്നു, പരമോന്നതനായ വിധികർത്താവ് ഒരാളായിരിക്കണം, പലരാകരുത്. പരമോന്നതനായ ആ ന്യായാധിപൻ അങ്ങാണെന്നും അങ്ങേക്ക് ദേവന്മാരുടെ മേൽ പോലും നീതിന്യായ പരിപാലന അധികാരമുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങ് എല്ലാ ജീവസത്തുകളുടെയും യജമാനനും എല്ലാ മനുഷ്യജീവികളുടെയും പുണ്യ കർമ്മങ്ങൾ വ്യവച്ഛേദിക്കുന്ന പരമാധികാരിയാണെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. ഇപ്പോ യമരാജനെ ഉയർത്തിക്കൊണ്ട് പറയുന്നതാണ് അല്ലെ, അങ്ങാണ് യഥാർത്ഥത്തിലുള്ള വിധികർത്താവ്, അങ്ങാണ് പരമോന്നതനായ ന്യായാധിപൻ, അങ്ങക്ക് ദേവന്മാരുടെ മേൽ പോലും നിയന്ത്രണമുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതുപോലെയാണ് സാധാരണ ജനങ്ങള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ അല്ലെ പറയുന്നത് കാണാം. എല്ലാവരും ഭഗവാൻ തന്നെയാണ്. ശിവനും ഗണപതിയും മുരുകനും എല്ലാവരും ഭഗവാൻ തന്നെ അല്ലെ. അവരൊക്കെ ഭഗവാന്റെ സേവകരാണ് അല്ലെ. അതുപോലെ ഇവിടെ യമരാജനും ഭഗവാന്റെ സേവകനാണ്. യമരാജൻ തന്നെ പറഞ്ഞു കൊടുക്കും പിന്നീട് വരുന്ന ശ്ലോകങ്ങൾ. ഇപ്പോ വിധികർത്താവ് ഒരാളായിരിക്കും അല്ലെ. കോടതികളിലൊക്കെ ആയാലും ധാരാളം അഭിഭാഷകരെയൊക്കെ കാണാം അല്ലെ. അവരൊക്കെ ഓരോ കാര്യങ്ങൾ പറയും അല്ലെ. അവസാന തീരുമാനം ആ ജഡ്ജ് അല്ലെ, അദ്ദേഹമാണ്, ആ ന്യായാധിപനാണ് തീരുമാനിക്കും അല്ലെ. ഇന്നതാണ് ഇതിന് നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ശിക്ഷ എന്ന് വിധിക്കുന്നത് അല്ലെ. അല്ലെങ്കിൽ അത് അധർമ്മമാണ് അല്ലെ, അല്ലെങ്കിൽ ഇത് ധർമ്മമാണ് എന്നൊക്കെ തീരുമാനിക്കുന്നത് ആ നിയമ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നു, മറ്റുള്ള ആൾക്കാർ ഉണ്ടായാലും ഒരേ ഒരാള് അവസാനമായിട്ട് ഒരാൾ ഉണ്ടായിരിക്കണം ഇതിനൊക്കെ. അത് അങ്ങായിരിക്കണം എന്നാണ് പറയുന്നത്. എട്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദേവിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേ അധുനാ ചതുർഭിരദ്ഭൂതേ സിദ്ധേ രാജ്ഞാതേ വിപ്രലംബിതാ. തസ്യ ദേവിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേ അധുനാ ചതുർഭിരദ്ഭൂതേ സിദ്ധേ രാജ്ഞാതേ വിപ്രലംബിതാ. പരിപൂർണരും അമ്പരപ്പുളവാക്കുന്നവരുമായ നാല് വ്യക്തികൾ അങ്ങയുടെ ഉത്തരവ് അതിലംഘിക്കുകയാൽ അങ്ങയുടെ അധികാരത്തിന് കീഴിലുള്ള ദണ്ഡനാജ്ഞകൾ ഇനിമേൽ ഫലപ്രദങ്ങളല്ലെന്ന് ഇപ്പോൾ ഞങ്ങൾ കാണുന്നു. നീതിന്യായ നിർവഹണത്തിന്റെ ചുമതലയുള്ള ഒരേ ഒരു വ്യക്തി യമരാജനാണെന്നായിരുന്നു യമദൂതന്മാരുടെ ധാരണ. അദ്ദേഹത്തിന്റെ ആജ്ഞ ലംഘിക്കാൻ ആരാലും ആവില്ലെന്ന പൂർണ്ണ വിശ്വാസം അവർക്കുണ്ടാകുമായിരുന്നു. എങ്കിലും ഇപ്പോൾ സിദ്ധലോകത്ത് നിന്നുള്ള 4 വ്യക്തികൾ അദ്ദേഹത്തിന്റെ ആജ്ഞ ലംഘിച്ചത് അവരെ അമ്പരപ്പിച്ചിരിക്കുന്നു. യമരാജന്റെ ആജ്ഞ നടപ്പാക്കുവാൻ പോയിട്ടുള്ളവരാണ് യമകിങ്കരന്മാർ. അവരവരുടെ ജോലി ചെയ്യുന്നതിനിടയിൽ അതിനെ തടസ്സപ്പെടുത്തുകയുണ്ടായി അല്ലേ.
ആരാ തടസ്സപ്പെടുത്തിയിട്ടുള്ളത്? 4 കൈകളോടുള്ള ആ ചതുർഭുജ രൂപത്തിൽ വന്നിട്ടുള്ള വിഷ്ണുദൂതന്മാർ അല്ലെ. അപ്പൊ അവർക്ക് യമകിങ്കരന്മാർക്ക് എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് അറിയില്ല, വൈകുണ്ഠത്തിൽ നിന്നാണെന്ന് അറിയില്ല. അതുകൊണ്ട് വരുന്നു ആ സിദ്ധലോകത്തിൽ നിന്നുള്ള വന്നിട്ടുള്ള വ്യക്തികള് ഞങ്ങളെ തടയുകയുണ്ടായി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു അങ്ങ് പ്രഖ്യാപിക്കുന്ന ശിക്ഷകളൊക്കെ ഇനി മേലിൽ ശരിയായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത് എന്നാണ്. പരിപൂർണരും അമ്പരപ്പുളവാക്കുന്ന 4 വ്യക്തികൾ അങ്ങയുടെ ഉത്തരവാദി ലഭിക്കാൻ അങ്ങയുടെ അധികാരത്തിന് കീഴിലുള്ള ദണ്ഡനാജ്ഞകൾ ഇനിമേൽ ഫലപ്രദങ്ങളല്ലെന്ന് ഇപ്പോൾ ഞങ്ങൾ കാണുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇനി ഞങ്ങള് ഈ ജോലിക്ക് വേറെ പോയിട്ട് ഇനിയും കാര്യമില്ല അല്ലെ. ഒരിക്കൽ പോയിട്ട് അവിടുന്ന് നാണം കെട്ടിട്ട് തിരിച്ചു വന്നു അല്ലെ. ഇനിയും ഇങ്ങനെ ആവാൻ പാടില്ല. ഞങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എല്ലാവരെയും അങ്ങയുടെ പരിധിക്കുള്ളിലാക്കിയിട്ടില്ലെങ്കിൽ എന്താണ് ഇനി അങ്ങ് വിധിക്കുന്ന ആ ശിക്ഷയൊന്നും ശരിയായ രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കില്ലെന്നാണ്. പറഞ്ഞു നീതിന്യായ നിർവഹണത്തെ ചുമതലയുള്ള ഒരേ ഒരു വ്യക്തി യമരാജൻ എന്നായിരുന്നു യമദൂതന്മാരുടെ. അദ്ദേഹത്തിന്റെ ആജ്ഞ ലംഘിക്കാൻ ആരാലും ആവില്ലെന്ന പൂർണ്ണ വിശ്വാസം അവർക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സിദ്ധലോകത്ത് നിന്നുള്ള 4 വ്യക്തികൾ അദ്ദേഹത്തിന്റെ ആജ്ഞ ലംഘിച്ച് അവരെ അമ്പരിച്ചു. ഇവിടെ ആരും തന്നെ യമരാജന്റെ ആജ്ഞയെ ധിക്കരിക്കുവാനായിട്ട് ആരും ഇല്ല എന്ന് ആണ് അവർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു അല്ലെ. ആ യമരാജന്റെ ആജ്ഞയെ ധിക്കരിച്ചിരിക്കുന്നു. 9ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ നിയമാനം തവാദേശാദസ്മാഭിർയാതനാഗൃഹാൻ വ്യാമോചയൻ പാതകിനാം ചിത്വാ പാശാൻ പ്രസഹ്യതേ. നിയമാനം തവാദേശാദസ്മാഭിർയാതനാഗൃഹാൻ വ്യാമോചയൻ പാതകിനാം ചിത്വാ പാശാൻ പ്രസഹ്യതേ. അങ്ങയുടെ ആജ്ഞയെ തുടർന്ന് മഹാഭാവിയായ അജാമണനെ ഞങ്ങൾ കയറുകൊണ്ട് ബന്ധിച്ച് ഈ നരകലോകങ്ങളിലേക്ക് കൊണ്ടുവരികയായിരുന്നപ്പോൾ സിദ്ധലോകത്ത് നിന്നെത്തിയ ആ സുന്ദരന്മാരായ വ്യക്തികൾ അവന്റെ കെട്ടുകൾ ഛേദിച്ച് അവനെ മോചിപ്പിച്ചു. വിഷ്ണുദൂതന്മാരെ യമരാജന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് യമദൂതന്മാർ ആഗ്രഹിച്ചിരുന്നതായും യമരാജൻ അപ്പോൾ അവരെ ശിക്ഷിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ യമദൂതന്മാർ സംതൃപ്തരാകുമായിരുന്നു എന്നും ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെട്ടു. എന്താ പറയുന്നത്? ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയിരിക്കുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ അവരെ അങ്ങ് ശിക്ഷിക്കണം എന്നാ പറയുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ. അജാമിളൻ കാണുന്നു 3 യമകിങ്കരന്മാര് കയ്യിൽ കയറൊക്കെ ആയിട്ട് വന്നിട്ട് അദ്ദേഹത്തെ ബന്ധിക്കുന്നതായിട്ട് അല്ലെ. അപ്പോഴാണ് ഉറക്കെ വിളിച്ചിട്ടുള്ളത് അല്ലെ. ആ നാമത്തിന്റെ മഹിമയെ കുറിച്ചിട്ട് യമകിങ്കരന്മാർക്ക് അറിയില്ല അല്ലെ. അതിൽ പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചത്. നാരായണ എന്ന് വിളിച്ചതും കൊണ്ട് മാത്രം അവര് പ്രായശ്ചിത്വമൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്ന് വിളിച്ചു അല്ലെ. അത് വിചാരിച്ചിട്ട് ഈ ശിക്ഷയുണ്ടാവാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഞങ്ങളെ തടഞ്ഞിട്ടുള്ള ആ വിഷ്ണുദൂതന്മാരെ, ആ 4 കൈകളുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൾക്കാരെ ശിക്ഷിക്കണമെന്നാണ് യമകിങ്കരന്മാരെ ആഗ്രഹിക്കുന്നതെന്ന് നമ്മുടെ ആചാര്യനായിട്ട് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നതായിട്ട് ചില പ്രഭുപാദരുടെ വിവരിച്ചിരിക്കുന്നു. വിഷ്ണുദൂതന്മാരെ യമരാജന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് യമദൂതന്മാർ ആഗ്രഹിച്ചിരുന്ന യമരാജന് അപ്പോൾ അവരെ ശിക്ഷിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ യമദൂതന്മാർ സംതൃപ്തരാകുമായിരുന്നു എന്നും വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ. ഞങ്ങളെങ്ങനെ അപമാനിച്ചു വിട്ടിട്ടുള്ള ആ വിഷ്ണുദൂതന്മാരെ അല്ലെ ഇവിടേക്ക് കൊണ്ടുവരികയും ഞങ്ങളുടെയൊക്കെ മുന്നിൽ നിന്നും ശിക്ഷ നടപ്പാക്കുകയും അവരെ ശിക്ഷിക്കുകയും വേണമെന്ന് യമകിങ്കരന്മാരെ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ താം സ്തേ വേദിതുമിച്ഛാമോ യദീനോ മനസ്യേഷമം നാരായണാത്യേ വിഹിതേ മാ വൈരിത്യായുർധൃതം. താസ്തേ വേദിതുമിച്ഛാമോ യദീനോ മനസ്യേഷമം നാരായണേത്യാ വിഹിതേ മാ വൈരിത്യായുർധൃതം.
പാപിയായ അജാമിളൻ നാരായണന്റെ നാമം ഉച്ചരിച്ച ഉടനെ സുന്ദരന്മാരായ ഈ 4 വ്യക്തികളും ഭയപ്പെടരുത് ഭയപ്പെടരുത് എന്ന് പ്രത്യുച്ചരിച്ചുകൊണ്ട് വളരെ വേഗം അവിടേക്ക് വന്നു. അങ്ങയുടെ ഭഗവത് പദത്തിൽ നിന്നും അവരെ പറ്റി അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവരെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന് അങ്ങ് വിചാരിക്കുന്ന വർഷം അവർ ആരെന്ന് ദയവായി വിവരിച്ചു തന്നാലും. അവരെന്ത് തടസ്സപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരല്ലേ, അവരാരാണെന്ന് പറഞ്ഞു തരുന്നു. ഭാവാത്മേസി ഭക്തി വേദാന്ത സ്വാമി 4 വിഷ്ണുദൂതന്മാരാൽ പരാജിതരായി വളരെയധികം മനസ്സ് വേദനിച്ചിരുന്നതിനാൽ വിഷ്ണുദൂതന്മാരെ യമരാജന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും കഴിയുമെങ്കിൽ ശിക്ഷിക്കണമെന്നും യമകിങ്കരന്മാരെ ആഗ്രഹിച്ചു. അല്ലാത്ത പക്ഷം ആത്മഹത്യ ചെയ്യാൻ അവർ ഇച്ഛിച്ചു. രണ്ടിലേതെങ്കിലും ചെയ്യുന്നതിനു മുമ്പ് സർവജ്ഞൻ കൂടിയായ യമരാജന്റെ അടുക്കൽ നിന്നും വിഷ്ണുദൂതന്മാരെ കുറിച്ച് അറിയാൻ അവർ അഭിലഷിച്ചു. അവിടെ നേരത്തെ നടന്നിട്ടുള്ള സംഭവങ്ങള് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ അജാമിളിനെ പിടിച്ച് കെട്ടാൻ തുടങ്ങുകയായിരുന്നു അല്ലെ. അപ്പോഴാണ് അജാമിളൻ നാരായണ എന്ന് വിളിച്ചത്. ഇവിടെ മുറ്റത്ത് കളിച്ചുകൊണ്ടേയിരിക്കുന്ന തന്റെ ഇളയ പുത്രനെ വിളിക്കുകയുണ്ടായി നാരായണ എന്ന്. അത് വിളിച്ച ഉടനെ എന്താണ്, 4 കൈകളോട് കൂടിയിട്ടുള്ള അല്ലെ സുന്ദരന്മാരായിട്ടുള്ള വിഷ്ണുദൂതന്മാർ. നേരത്തെ ആ രൂപത്തെ കുറിച്ച് വിവരിക്കുകയുണ്ടായി അല്ലെ. ഭഗവാനെ പോലെ തന്നെ തോന്നിക്കുന്ന രൂപം അല്ലെ. അപ്പൊ അവര് വന്നിട്ട് എന്താ പറഞ്ഞത്, പേടിക്കണ്ട പേടിക്കണ്ട അല്ലെ, ഭയപ്പെടരുത് എന്ന് പ്രത്യുച്ചരിച്ചുകൊണ്ട് വളരെ വേഗം അവിടേക്ക് വന്നു. അങ്ങയിൽ നിന്നും ഞങ്ങള് അവരെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. അവരെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന് അങ്ങ് വിചാരിക്കുന്ന വർഷം അവർ ആരാണെന്ന് ദയവായി വിവരിച്ചു. ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞു തരികയാണെങ്കിൽ അവർ ആരാണെന്ന് മനസ്സിലാവും. വിഷ്ണുദൂതന്മാരെ പറ്റിയിട്ട് പറഞ്ഞു തരാനായിട്ട് പറയുന്നു അല്ലെ. നേരത്തെ ചോദിക്കുകയുണ്ടായി അവരോട് തന്നെ അല്ലെ, ആരാണ് എന്നുള്ള കാര്യം. ഇത്രയും സുന്ദരന്മാരായിട്ടുള്ള നിങ്ങൾ, വളരെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, ഞങ്ങൾ ഇവിടെ നിയമം നടപ്പാക്കുമ്പോൾ അതിനെ തടയുന്നു എന്ന് നേരത്തെ പറയുന്നുണ്ട് അല്ലെ. ഇവിടെ പറയുന്നു ഞങ്ങൾക്ക് അവരാരാണെന്ന് പറഞ്ഞു തരണം യമരാജ, അങ്ങ് തന്നെ പറഞ്ഞു തരണം, ഞങ്ങൾക്കത് മനസ്സിലാവും. അങ്ങ് പറഞ്ഞു തന്നാൽ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിൽ വിവരിച്ചു തന്നാലും അല്ലെ. പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, ഞങ്ങൾക്കത് മനസ്സിലാകുന്ന അങ്ങ് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും, ഞങ്ങൾക്ക് മനസ്സിലാവും എന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാനായിട്ട്. പ്രവാചകർ ഭാവാർത്ഥം പറയുന്നു, വിഷ്ണുദൂതന്മാരിൽ നിന്നും പരാജയം സംഭവിച്ചിട്ട് അവർ അത്രയും അപമാനിതരായിട്ടാണ് അവിടെ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഞങ്ങളെ അപമാനിച്ചിട്ടുള്ള വിഷ്ണുദൂതന്മാരെ ഇവിടേക്ക് കൊണ്ടുവരാനായിട്ടും ശിക്ഷ നൽകാനായിട്ടും യമകിങ്കരന്മാരെ ആഗ്രഹിച്ചിരുന്നു. അല്ലെങ്കിൽ എന്താണ്, അവരെ ആത്മഹത്യ ചെയ്യാൻ തന്നെ ഉറപ്പിച്ചിരുന്നു. പക്ഷെ ഇത് രണ്ടും ചെയ്യുന്നതിന്റെ മുന്നേ ആരാണ് യഥാർത്ഥത്തിൽ ആ 4 പേര്, ഞങ്ങളെ തടയാൻ വന്നിട്ടുള്ള ആ 4 പേര് ആരാണെന്ന് ഞങ്ങൾക്ക് അറിയണമായിരുന്നു എന്ന്. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീബാദരായണീരുവാച ഇതി ദേവസ്സ ആപൃഷ്ടഃ പ്രജാ സംയമനോ യമഃ പ്രീതസ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേ. ശ്രീബാദരായണീരുവാച ഇതി ദേവസ്സ ആപൃഷ്ടഃ പ്രജാ സംയമനോ യമഃ പ്രീതസ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേ. ബാദരായണി എന്ന് പറയുന്നത് ആരാണ്? ശുകദേവ ഗോസ്വാമി
നേരത്തെ നമ്മൾ പഠിച്ചു ബാദരായണ അല്ലെ, വ്യാസദേവനെ ബാദരായണൻ. വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശിവദേവ ഗോസ്വാമി ആരാണ്? ബാദരായണി. ശ്രീ ബാദരായണി രൂപാച ശ്രീ ശിവദേവ ഗോസ്വാമി പറഞ്ഞു. അപ്രകാരം ചോദ്യം ചെയ്യപ്പെട്ട യമരാജൻ ജീവസത്തകളുടെ പരമോന്നതനായ നിയന്താവ് അവരിൽ നിന്നും നാരായണന്റെ ദിവ്യനാമം ശ്രവിക്കിയാൽ അവരിൽ വളരെ സംപ്രീതനായി അദ്ദേഹം ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിച്ച് മറുപടി പറയാൻ ആരംഭിച്ചു. ജീവാത്മാക്കളുടെ പുണ്യ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയുടെ അത്യുന്നത നിയന്ത്രകനായ യമരാജൻ തന്റെ ആധിപത്യ സ്ഥാനത്ത് നാരായണന്റെ ദിവ്യനാമം ജപിച്ചതിനാൽ സ്വന്തം വൃത്തിയിൽ വളരെ സംതൃപ്തനായി നാരായണനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പാപികളായ മനുഷ്യരുടെ കാര്യങ്ങളാണ് യമരാജന് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്റെ ദൂതന്മാർ നാരായണന്റെ നാമം ഉച്ചരിച്ചപ്പോൾ അദ്ദേഹം അങ്ങേയറ്റം സന്തോഷവാനായി. കാരണം അദ്ദേഹവും ഒരു വൈഷ്ണവനാണ്. നാരായണന്റെ നാമം അത്രയും പവിത്രമായിട്ടുള്ളതാണ് അല്ലെ, അത്രയും ശക്തിമത്താണ്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതേ ഭഗവാന്റെ ദിവ്യനാമം ഇപ്പോഴ് തന്റെ ഭൃത്യന്മാരുടെ ചുണ്ടുകളിൽ നിന്നും കേൾക്കുകയുണ്ടായി അല്ലെ. അവര് ഭഗവാന്റെ ദിവ്യനാമം അല്ലെ നാരായണ എന്ന് ജപിച്ച ഉടനെ അവിടെ വിഷ്ണുദൂതന്മാർ വന്നതായിട്ട് പറഞ്ഞു. അപ്പൊ എന്താണ് പറഞ്ഞു കൊടുക്കുമ്പോ എന്താണ്? നാരായണ എന്ന ഒരു ഭഗവാന്റെ ദിവ്യനാമം പറഞ്ഞു അല്ലെ. അത് കേട്ടപ്പോൾ യമരാജന് സന്തോഷമായി എന്ന് പറഞ്ഞു. യമരാജനെടുക്ക വരുന്ന ആരും ഇങ്ങനെ ഭഗവാന്റെ നാമമൊന്നും ആരും പറഞ്ഞില്ല അല്ലെ, കേൾക്കാനും വഴിയില്ല. എന്താണ്? അത്യന്തം ഭാവികളായിട്ടുള്ള ആൾക്കാരാണ് യമരാജന്റെ അടുത്തേക്ക് പോകുന്നത് അല്ലെ. ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരിക്കലും ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ജപിക്കുകയോ ഭഗവാന്റെ മുന്നിൽ ഒരിക്കലെങ്കിലും നമസ്കരിക്കുകയോ ഒന്നും ചെയ്യാത്ത അത്രയും പാപികളായിട്ടുള്ള വ്യക്തികളെയാണ് യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് അല്ലെ. അവരുടെ ചുണ്ടിൽ നിന്ന് ഒരിക്കലും ഭഗവാന്റെ നാമം ഒരിക്കലും കേൾക്കാൻ വഴിയില്ല അല്ലെ. അപ്പോ യമരാജൻ ഇപ്പോഴ് സന്തോഷമായി. എന്താണ്? തന്റെ ഭൃത്യന്മാരുടെ നാവിൽ നിന്ന് തന്നെ നാരായണ നാമം കേൾക്കാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അദ്ദേഹത്തിന് ഭഗവാന്റെ പാദപങ്കജങ്ങൾ സ്മരിക്കുവാൻ സാധിച്ചു. അങ്ങനെ ആ ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് മറുപടി പറയാനായിട്ട് ആരംഭിച്ചു. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെപ്പോഴും അവർക്ക് എന്ത് കേട്ടാലും അതൊക്കെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അവർ കാണുക അല്ലേ. എന്ത് പറയുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ധാരാളം. അപ്പൊ ഇവിടെ ആ നാരായണന്റെ നാമം ജപിച്ച ഒരു നെഗറ്റീവായിട്ടുള്ള ന്യൂസാണ് ഇവിടെ പറയാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഞങ്ങളെ തടസ്സപ്പെടുത്തി ആ വിഷ്ണുദൂതന്മാര് വന്നിട്ട് അജാമിളന് ഒരു ജീവിതത്തിൽ ഇത്രയും പാപം ചെയ്തിട്ട് ഒരു പ്രായശ്ചിത്തം പോലും അയാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ പിടിക്കാൻ പോയത്. അവനെ പിടിക്കാൻ പോയപ്പോഴേ നാരായണ എന്ന് അവൻ ഉച്ചരിച്ചു. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണുദൂതന്മാര് വന്നിട്ട് ഞങ്ങളെ തടയുകയും അവനോട് പറഞ്ഞു നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ സംരക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ പറഞ്ഞപ്പോഴും അതിൽ യമരാജൻ എന്താണ്? അതിലെ നാരായണ മന്ത്രം, നാരായണ എന്നുള്ള ഭഗവാന്റെ ദിവ്യനാമം അത് പ്രത്യേകം സ്മരിക്കുകയും ആ സമയം ഭഗവാന്റെ പാദങ്ങൾ ഓർക്കാൻ സാധിക്കുകയും ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മറുപടി പറയാൻ ആരംഭിച്ചു. ഓ ഭഗവാന്റെ നാമം കേട്ടതുകൊണ്ട് തന്നെ തന്റെ ഭൃത്യന്മാരിൽ നിന്നും കേട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. ഇതാണ് ഭഗവാന്റെ ഭക്തനാണ്
യമരാജനും അല്ലെ, അദ്ദേഹം ഒരു വൈഷ്ണവനാണ്. എന്താണ് യമരാജൻ പറയുന്നത് നോക്കാം. 12ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. യമ ഉവാച പരോ മദന്യോ ജഗതസ്തുഷാ ഓദം പ്രോദം പടവത് യത്ര വിശ്വം യതം ശോതോ അസ്യ സ്ഥിതി ജന്മനാശാ നസ്യോദവത്യസ്യ വശേ ച ലോകഃ. യമോവാച പരോ മദന്യോ ജഗതസ്തുഷാ ഓദം പ്രോദം പടവത് യത്ര വിശ്വം യതം ശതോ അസ്യ സ്ഥിതി ജന്മനാശാ നസ്യോദവത്യസ്യ വശേ ച ലോകഃ. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. യമരാജൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സേവകരെ, നിങ്ങൾ എന്നെ അത്യുന്നതനായി അംഗീകരിച്ചു. പക്ഷേ വാസ്തവത്തിൽ ഞാനല്ല പരമോന്നതൻ. എനിക്ക് മീതെ ഇന്ദ്രനും ചന്ദ്രനും ഉൾപ്പെടെ എല്ലാ ദേവന്മാർക്കും മീതെയാണ് പരമോന്നതനായ യജമാനും നിയന്താവും. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗികമായ ആവിഷ്കാരങ്ങളാണ് ഈ ലോകത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളുടെ ചുമതലയുള്ള ബ്രഹ്മാവും വിഷ്ണുവും ശിവനും. നെയ്ത്തുവസ്ത്രത്തിന്റെ നീളവും വീതിയും രൂപപ്പെടുത്തുന്ന 2 നൂലുകൾ പോലെയാണ് അദ്ദേഹം. ഒരു കാള മൂക്കുകയറിനാൽ നിയന്ത്രിക്കപ്പെടുന്നത് പോലെ സമഗ്ര ലോകവും അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. യമരാജനും മീതെ ഒരു ഭരണാധികാരി ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഭൃത്യന്മാർ സംശയിച്ചു. അവരുടെ സംശയ നിവർത്തിക്കായി അദ്ദേഹം തൽക്ഷണം മറുപടി പറഞ്ഞു, അതേ, എല്ലാറ്റിനും മീതെ ഒരു പരമോന്നതന നിയന്താവുണ്ട്. യമരാജനെ ചലിക്കുന്ന ചില ജീവസത്തുക്കളുടെ മനുഷ്യജീവികളുടെ ചുമതലയാണുള്ളത്. മൃഗങ്ങളും ചലിക്കുന്നവയാണെങ്കിലും അവ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലല്ല. മനുഷ്യജീവികൾക്ക് മാത്രമേ ശരിതെറ്റുകളെ കുറിച്ച് അവബോധമുള്ളൂ. അവരിൽ തന്നെ പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ മാത്രമേ യമരാജന്റെ നിയന്ത്രണത്തിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് യമരാജൻ ഒരു നിയന്താവാണെങ്കിലും ഏതാനും ജീവസത്തുക്കളുടെ മാത്രം ഒരു വിഭാഗീയ നിയന്ത്രകനാണ്. മറ്റു പല വിഭാഗങ്ങളുടെയും നിയന്ത്രകരായി പല ദേവന്മാരുണ്ട്. പക്ഷെ അവയ്ക്കെല്ലാം ഉപരിയായ ഒരു പരമോന്നത നിയന്ത്രകനുണ്ട്, കൃഷ്ണൻ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അത്യുന്നതനായ നിയന്താവ് കൃഷ്ണനാണ്. ലോകകാര്യങ്ങളിൽ അവരവരുടെ വിഭാഗങ്ങളെ നിയന്ത്രിക്കുന്ന മറ്റുള്ളവർ പരമനിയന്താവായ കൃഷ്ണനുമായി താരതമ്യം ചെയ്യുമ്പോൾ നിസാരമാണ്. ഭഗവത്ഗീത 7:7 കൃഷ്ണൻ പറയുന്നു, മത്തപരതരന്യാന്യാസ്തി ധനഞ്ജയ. എന്റെ പ്രിയപ്പെട്ട ധനഞ്ജയ അർജുന, ആരും എനിക്ക് അതീതരല്ല, എല്ലാവർക്കും അതീതനായ ഒരു പരമനിയന്താവുണ്ടെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് യമരാജൻ പെട്ടെന്ന് തന്റെ സഹായികളുടെ സംശയം ദൂരീകരിച്ചു. ഓദം പ്രോദം എന്നീ വാക്കുകൾ എല്ലാ കാരണങ്ങളുടെയും കാരണത്തെയാണ് പ്രതിപാദിക്കുന്നതെന്ന് ചില മധ്വാചാര്യർ വിശദീകരിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ ഭൗതിക ആവിഷ്കാരത്തിന് സമാന്തരവും ലംബമാനവുമാണ്. സ്കന്ദപുരാണത്തിൽ നിന്നും താഴെ പറയുന്ന ശ്ലോകത്താൽ സ്ഥിരീകരിക്കുന്നു. യഥാ കന്ദാപടാസൂത്ര ഓദോ പ്രോദശ്ച സംസ്ഥിത ഏവം വിഷ്ണാവ് ഇദം വിശ്വം ഓദം പ്രോദം ച സംസ്ഥിതം. വസ്ത്രത്തിന് രൂപം നൽകുന്ന 2 നൂലുകൾ സമാന്തരവും ലംബമാനവുമായി സ്ഥിതി ചെയ്യുന്നത് പോലെ വിഷ്ണു ഭഗവാൻ ഭൗതികാവിഷ്കാരത്തിന്റെ സമാന്തരവും ലംബമാനവുമായി കാരണമായി സ്ഥിതി ചെയ്യുന്നു. അപ്പോ യമകിങ്കരന്മാരുടെ ആ സംശയത്തെ യമരാജൻ ഇവിടെ ഇല്ലാതാക്കുന്നു അല്ലെ. യമരാജൻ എന്താ പറയുന്നത്? എന്റെ പ്രിയപ്പെട്ട സർ, നിങ്ങൾ എന്നെ അത്യുന്നതനായി അംഗീകരിച്ചു. പക്ഷെ വാസ്തവത്തിൽ ഞാനല്ല പരമോന്നതൻ. എനിക്കും ഇതേ ചന്ദ്രനും ഇന്ദ്രനും ഉൾപ്പെടെ എല്ലാ ദേവന്മാർക്കും ഇതേയാണ് പരമോന്നതനായ യജമാനും നിയന്താവും. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗ്യമായ ആവിഷ്കാരമാണ് ഈ ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളും ബ്രഹ്മാവും വിഷ്ണുവും ശിവനും. നിങ്ങൾ കണക്കൂട്ടിയതൊക്കെ ഒരർത്ഥത്തിൽ നോക്കിയാൽ ശരിയാണ്. നിങ്ങളുടെ നിയന്താവ് ഞാനാണ്, എന്നാൽ എനിക്കും മേലെ ഒരു നിയന്താവുണ്ട് അല്ലെ. പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്താണ്? നിങ്ങൾ കുറെ വ്യത്യസ്തമായിട്ടുള്ള നിയന്താക്കൾ ഉണ്ടെങ്കിൽ എന്തായിരിക്കണം? യമരാജനോട് പറഞ്ഞു, നിങ്ങളായിരിക്കണം യഥാർത്ഥ നിയന്താവ്, അവരുടെയൊക്കെ പരമാധികാരി നിങ്ങളായിരിക്കണം എന്നാണ് യമകിങ്കരന്മാർ പറഞ്ഞത് അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നത്
ഞാനല്ല യഥാർത്ഥത്തില് പരമനിയന്താവ് എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണെന്ന് ഇവിടെ പറഞ്ഞോളൂ. എല്ലാവർക്കും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അല്ലെ, ഇന്ദ്ര ചന്ദ്ര സൂര്യ അഗ്നി വരുണ അങ്ങനെ എല്ലാ ദേവന്മാർക്കും എല്ലാവർക്കും ഉപരിയായിട്ടുള്ളതാണ് ഭഗവാൻ. അങ്ങനെയുള്ള എല്ലാവരുടെയും നിയന്താവാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഉദാഹരണമായിട്ട് അതിന് പറയുന്നത്, നെയ്ത്ത് വസ്ത്രത്തിന്റെ നീളവും വീതിയും രൂപപ്പെടുന്ന രണ്ട് നൂലുകൾ പോലെയാണ് അദ്ദേഹം. ഒരു കാള മൂക്കുകാരനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമഗ്ര ലോകവും അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഒരു വസ്ത്രം അല്ലെ, നമ്മൾ വസ്ത്രം ധരിക്കുന്നു അല്ലെ, നല്ല പട്ട് സാരികളും അല്ലെ മറ്റുള്ള വസ്ത്രങ്ങളും ഒക്കെ ധരിക്കുന്നു അല്ലെ, മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളാണ് അത് കാണാൻ അല്ലെ. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? രണ്ട് നൂലുകൾ ചേർത്താണ് ഇത് അത് നെയ്തിട്ടുണ്ടാക്കുന്നത് അല്ലെ. ഒരു നൂല് വിലങ്ങനെയും അല്ലെ അങ്ങനെ ക്രോസ് ആയിട്ടും അല്ലെ, അങ്ങനെ രണ്ട് നൂലുകള് ചേർത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ വസ്ത്രം ഉണ്ടാക്കിയത് അല്ലെ. ഒരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല അല്ലെ. ആ നെയ്ത്തുകാരൻ കുറേ പരിശ്രമിച്ചിട്ടാണ് ഇങ്ങനെ വളരെ ശ്രദ്ധയോടെ ചെയ്തിട്ട് അല്ലെ. ശ്രദ്ധയില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അതൊക്കെ കുടുങ്ങിയിട്ട് അതൊക്കെ ഡാമേജ് ആവും അല്ലെ. അപ്പൊ അങ്ങനെയും അത്രയും സൂക്ഷ്മമായിട്ട് അത്രയും സുന്ദരമായിട്ട് നെയ്തിട്ട് മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നു അല്ലെ. ഇപ്പോഴും അങ്ങനെയുള്ള നെയ്ത്ത് ഫാക്ടറികളൊന്നും അല്ലാത്ത സാധാരണ രീതിയിൽ നെയ്തിട്ട് വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇന്നും. അപ്പൊ അവരത്രയും രണ്ട് നൂലുകൾ ചേർത്ത് നെയ്തിട്ട് അല്ലെ, എന്തോ അതിന് പറയും കൂടും പാവും എന്നൊക്കെ, അങ്ങനെ എന്ത് പറയാൻ ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവർ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ പറയുന്നു. അപ്പൊ അതിന്റെ പിന്നിലുള്ള ഒരു നെയ്ത്തുകാരനെ കുറിച്ച് ആർക്കും അറിയില്ല അല്ലെ. വസ്ത്രങ്ങൾ കാണുന്നു, നമ്മൾ ഇന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ധരിക്കും അല്ലെ. അതിന്റെ പിന്നില് ഒരു നെയ്ത്തുകാരൻ അല്ലെ, അദ്ദേഹത്തിന്റെ പ്രയത്നമാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാറ്റിന്റെയും നിയന്താവാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് എല്ലാവരും എന്ന് പറയും. രാജൻ പറയുന്നത്, എനിക്ക് ചെറിയൊരു ചുമതല മാത്രമേ ഉള്ളൂ. എനിക്ക് എന്താണ്, മനുഷ്യരിൽ പാപകർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ശിക്ഷിക്കുവാനുള്ള ചുമതല മാത്രമാണ് എനിക്കുള്ളത്. അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ് അല്ലെ. അങ്ങനെ ധാരാളം ജീവികളുണ്ട്. അതുപോലെ തന്നെ മനുഷ്യർ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരുണ്ട് അല്ലെ. അവരൊന്നും എന്റെ അധീനതയിൽ പെടുന്നതല്ല. അതുപോലെ മറ്റുള്ള മൃഗങ്ങളും മറ്റൊക്കെ അല്ലെ. മൃഗങ്ങൾക്കൊന്നും ശരിയായ അവബോധമല്ല മനുഷ്യരെ പോലെ അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് പാപകർമ്മങ്ങളൊന്നുമില്ല. അവർക്ക് അത് പാപം എന്ത് പുണ്യം എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയില്ല അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും അങ്ങനെയുള്ള പാപകർമ്മങ്ങളൊന്നും. അപ്പൊ അവരൊന്നും എന്റെ പരിധിയിൽ വരുന്നത്. അതുപോലെ തന്നെ മനുഷ്യരിൽ എല്ലാ വിഭാഗവും എന്റെ പരിധിയിൽ വരുന്നതല്ല. പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെ മാത്രം ശിക്ഷിക്കുവാനായിട്ടുള്ള ചുമതലയാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞു. യമരാജനും ഇത് ഒരു ഭരണാധികാരി ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ ദൂതന്മാർ സംശയിച്ചു. അവരുടെ സംശയ നിവൃത്തിക്കായി അദ്ദേഹം തൽക്ഷണം അതെ, എല്ലാറ്റിനും മീതെ ഒരു പരമോന്നതനായ നിയന്താവുണ്ട്. യമരാജന് ചലിക്കുന്ന ചില ദിവസങ്ങളുടെ മനുഷ്യജീവികളുടെ ചുമതലയാണ്. മൃഗങ്ങളും ചലിക്കുന്നവയാണെങ്കിലും അവ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തില്ല. മനുഷ്യജീവികൾക്ക് മാത്രമേ ശരി തെറ്റുകളെ കുറിച്ച് അവബോധമുള്ളൂ. അവരിൽ തന്നെ പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ മാത്രമേ യമരാജന്റെ നിയന്ത്രണത്തിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് യമരാജൻ ഒരു നിയന്താവാണെങ്കിലും ഏതാനും ചില ജീവസത്തുക്കളുടെ മാത്രം ഒരു വിഭാഗീയ നിയന്ത്രകനാണ്. മറ്റു പല വിഭാഗങ്ങളുടെയും നിയന്ത്രകനായി പല ദേവന്മാരും. പക്ഷെ അവയ്ക്കെല്ലാം ഉപരിയായി ഒരു പരമോന്നത നിയന്താവുണ്ട് എന്ന് പറയും. ആരാണത്? ബ്രഹ്മ പറയുന്നത് ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹനാദിരാതി ഗുരുന്ദ സർവകാരണക്കാരൻ, എല്ലാ കാരണങ്ങൾക്കും കാരണബുദ്ധനായിട്ടുള്ള ഭഗവാനാണ് എന്ന് പറയും അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരും തന്നെ മത്തപരതരന്യാ കിഞ്ചിതസ്തി ധനഞ്ജയ. അർജുന, എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ഈ ലോകത്തിലെ ആരും തന്നെ ഇല്ല അല്ലെ. ഒരു മാലയിൽ അല്ലെ മുത്തുകള് ഒക്കെ കോർത്തു വെച്ചിട്ട് മനോഹരമായിട്ടുള്ള മാലയായിരിക്കും അല്ലെ. എന്നാൽ ഇതിലാണ് നിൽക്കുന്നത്, അതൊരു നൂലിന്മേലാണ് അല്ലെ. സൂത്രേ മണികളായി ഒരു മുത്തുമണികൾ ഒരു നൂലിന്മേൽ കോർത്തു വെച്ച പോലെ സമഗ്ര ലോകങ്ങളെയും ഭഗവാൻ പരിപാലിക്കുന്നു അല്ലെ. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു അല്ലെ. എന്നാൽ ഈ മാലയ്ക്കുള്ളിലെ അല്ലെ മനോഹരമായിട്ടുള്ള മാലകൾ മുത്തുമാലകളൊക്കെ ധരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് ഏതിന്റെ മേലിലാണ് നിൽക്കുന്നത്? നേരത്തെ നെയ്ത്തുകാരൻ വസ്ത്രം ഉണ്ടാക്കുമ്പോൾ അല്ലെ അതിന്റെ ആ രണ്ട് നൂലുകൾ ചേർത്തിട്ട് ഉണ്ടാക്കിയ വരുന്ന പോലെ ഇവിടെ
ഒരു മനോഹരമായ മാലയില് മുത്തുമാലയിൽ അതിന്റെ നൂലിനെ കുറിച്ച് ആരും ഓർക്കുന്നില്ല അല്ലെ. ആ നൂലുകൾ ഉള്ളത് കൊണ്ടാണ് അവിടെ ആ മുത്ത് അങ്ങനെ നിൽക്കുന്നത് അല്ലെ. അതുപോലെ എല്ലാറ്റിന്റെയും നേതാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാളും ഉയർന്നതായിട്ടോ ഭഗവാൻ ഉപരിയായിട്ടോ ആരും തന്നെ ഈ ലോകത്തിലില്ല എന്ന്. അപ്പോ തന്റെ ശിഷ്യന്മാരുടെ ആ സംശയം ദൂരീകരിച്ചു കൊടുത്തു അല്ലെ. അവരോട് പറഞ്ഞു, എന്റെയും പരമാധികാരി എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. ഞാനൊരു ചെറിയൊരു സേവകൻ മാത്രമാണ് ഭഗവാന്റെ എന്നുള്ളത്. ഓക്കെ, 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യോ നാമഭിർവാചി ജനം നിചായാം ബധ്നാതി തന്ത്രാമിവദാമഭിർഗഃ യസ്മൈ ബലിം തായിമേ നാമ കർമ്മ നിബന്ധബദ്ധാശ്ച വഹന്തി. യോ നാമഭിർവാചി ജനം നിജായാം ബധ്നാതി തന്ത്രാമിവദാമഭിർഗഃ യസ്മൈ ബലിം തായിമേ നാമ കർമ്മ നിബന്ധബദ്ധാശ്ച വഹന്തി. ഓക്കെ, ആരോ കയ്യർത്തിണ്ടായിരുന്നു, വേഗം ചൊല്ലിക്കോ. രമായ സ്മരൻ മതി. നാമഭിർവാചിജനം യസ്മൈ ബലിം തേ ഇമേ നാമ കർമ്മ നിബന്ധബദ്ധാശ്ച ഗിരാ വഹന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു കാളവണ്ടിക്കാരൻ അവന്റെ വണ്ടിക്കാളകളെ നിയന്ത്രിക്കുന്നതിന് അവയ്ക്ക് മൂക്ക് കയറിയിടുന്നത് പോലെ പരമദിവോത്ത പുരുഷനായ ഭഗവാൻ മനുഷ്യ സമൂഹത്തിലെ വ്യതിരിക്തമായ ക്രമങ്ങളുടെ ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്രർ നാമങ്ങളും കർമ്മങ്ങളും സ്ഥാപിക്കുന്നതിന് വേദങ്ങളിലെ തന്റെ വാക്കുകളാകുന്ന കയറുകളാൽ എല്ലാ മനുഷ്യരെയും ബന്ധിച്ചിരിക്കുന്നു. ഈ ക്രമങ്ങളിലുള്ള എല്ലാവരും ഭയം മൂലം അവരുടെ യഥാക്രമ കർമ്മഫലങ്ങളുടെ ഒരു വിഹിതം പരമോന്നതനായ ഭഗവാന് സമർപ്പിച്ച് അദ്ദേഹത്തെ ആരാധിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ ആരെന്നില്ലാത്ത സർവരും ബദ്ധരാണ്. മനുഷ്യനോ ദേവനോ മൃഗമോ വൃക്ഷമോ ചെടിയോ എന്ത് തന്നെ ആയാലും അവയെല്ലാം നിയന്ത്രിക്കുന്നത് പ്രകൃതിയുടെ നിയമങ്ങളും പ്രകൃതിയുടെ നിയമങ്ങളെ നിയന്ത്രിക്കുന്നത് പരമദിവോത്ത പുരുഷനായ ഭഗവാനുമാകുന്നു. ഭഗവത്ഗീത 9:10 സ്ഥിരീകരിച്ചു. ഇവിടെ കൃഷ്ണൻ പറയുന്നു, മയാദ്യശ്രേണ പ്രകൃതി സൂയദേശ ചരാചരം. ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും എല്ലാ ചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രകാരം കൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഭൗതിക യന്ത്രത്തിനു പിന്നിൽ. മറ്റ് ജീവസത്തകളിൽ നിന്നും വേറിട്ട് മനുഷ്യരൂപത്തിലുള്ള ജീവസത്തകൾ വർണ്ണാശ്രമ വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ വൈദിക അനുശാസനങ്ങളാൽ ക്രമീകൃതമായി നിയന്ത്രിക്കുന്നു. ഒരു മനുഷ്യജീവി വർണ്ണാശ്രമങ്ങളുടെ നിയമക്രമങ്ങൾ പിന്തുടരണമെന്ന് ഉദ്ദേശിക്കപ്പെടുന്നു. അല്ലാത്ത പക്ഷം അവന് യമരാജന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. എല്ലാ മനുഷ്യജീവികളും ബ്രാഹ്മണരായി, ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യരായി, പിന്നീട് വൈഷ്ണവരായി സ്വയം ഉയരണമെന്ന് വിവക്ഷ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭഗവത് ആരാധനയുടെ സ്വയം ഉയരാൻ സാധിക്കും. സ്വേ കർമ്മണി അഭിരത സംസിദ്ധിയും ലഭ്യതേ നരഹ. ഓരോരുത്തർക്കും അവരവരുടെ ധർമ്മങ്ങളുടെ ശരിയായ നിർവഹണവും സമാധാനപൂർണമായ അസ്തിത്വവും ഉറപ്പാക്കാൻ വർണ്ണാശ്രമ വിഭാഗങ്ങൾ അനിവാര്യമാണ്. ഒപ്പം എല്ലാവരും സർവ്വവ്യാപിയായ ഭഗവാനെ ആരാധിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ഏന സർവം ഇതം തതം. പരമോന്നതനായ ഭഗവാൻ സമാന്തരവും ലംബമാനവുമായി നിലകൊള്ളുന്നതിനാൽ ഓതം പ്രോതം ഒരുവൻ അവന്റെ കഴിവിനനുസരിച്ച് പരമോന്നതനായ ഭഗവാന്റെ ആരാധനയിലൂടെ വൈദിക അനുശാസനങ്ങൾ പിന്തുടരുന്ന പക്ഷം അവന്റെ ജീവിതം പരിപൂർണമാകും. ശ്രീമദ് ഭാഗവതം 1:2-13 പ്രസ്താവിച്ചുള്ളതുപോലെ അതപ്പുംബിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, അതുകൊണ്ട് ഒരുവനെ നേടാൻ കഴിയുന്ന അത്യുന്നത പരിപൂർണത വർണ്ണവിഭാഗങ്ങളുടെയും ജീവിതക്രമങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്റെ നിർദ്ദിഷ്ട ധർമ്മ നിർവഹണത്തിലൂടെ
ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്നതാണ് വർണ്ണാശ്രമ സ്ഥാപനം. ഒരുവന് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിന് പരിപൂർണമായ പ്രക്രിയയാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ പരമോന്നതനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് ഓരോ വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ലക്ഷ്യം. ഒരുവന് ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെ ചെയ്യുന്ന പക്ഷം അവന്റെ ജീവിതം പരിപൂർണമാകും. പരമോന്നതനായ ഭഗവാൻ ആരാധ്യാർഹനാണ്. എല്ലാവരും അദ്ദേഹത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആരാധിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ ആരാധിക്കുന്നവർക്ക് മോചനത്തിന്റെ ഫലം വളരെ പെട്ടെന്ന് ലഭ്യമാകുമ്പോൾ പരോക്ഷമായി ആരാധിക്കുന്നവർക്ക് ഫലം വൈകും. നാമബീർവാചി എന്നീ വാക്കുകൾ വളരെ പ്രധാനമാണ്. വർണ്ണാശ്രമ സ്ഥാപനത്തിൽ വിവിധ നാമങ്ങളുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി. വാക്ക് അഥവാ വൈദിക വിലക്കുകൾ എല്ലാ വിഭാഗങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകുന്നു. എല്ലാവരും പരമോന്നതനായ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അപ്പൊ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട് അല്ലെ. ഇതൊക്കെ ശരിയായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകണം അല്ലെ. അവനെ ആ രാജാക്കന്മാരുടെ ചുമതലകളാണത് അല്ലെ. നേരത്തെ യുധിഷ്ഠ മഹാരാജാവിനെ കുറിച്ചും മറ്റൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് അന്വേഷിക്കുക? അവര് എല്ലാ വർണ്ണാശ്രമ ധർമ്മങ്ങളും പാലിക്കപ്പെടുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുക. എല്ലാം സത്യസന്ധമായി നടക്കുന്നുണ്ടോ എന്ന് അല്ലെ. 4 ആശ്രമങ്ങള്, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അല്ലെ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ഓരോരോ ആശ്രമത്തിനും ഓരോരോ വർണ്ണങ്ങൾക്കും ഓരോരോ ചുമതലകൾ പറഞ്ഞു അല്ലെ. ബ്രാഹ്മണരുടെ കടമ അല്ലെ. ബ്രാഹ്മണർ പോയിട്ട് യുദ്ധം ചെയ്യുകയോ അല്ലെ ശൂദ്രന്റെ പ്രവൃത്തി ചെയ്യുകയോ എന്നും വേണ്ട അല്ലെ. ബ്രാഹ്മണർക്ക് വേദങ്ങൾ പഠിപ്പിക്കുക. ക്ഷത്രിയനാണ് യുദ്ധം ചെയ്യുകയും രാജ്യത്തെ സംരക്ഷിക്കുകയും എന്നൊക്കെ. വൈശ്യർക്ക് കൃഷി, ഗോരക്ഷ, വാണിജ്യം എന്നിവയെ, ശൂദ്രർക്ക് മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെയാണ് അല്ലെ. അപ്പോൾ അത് ശരിയായ രീതിയിൽ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാവർക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ 4 ആശ്രമങ്ങൾ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. 4 ആശ്രമങ്ങളും നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ടുള്ളതാണ്. ഇതൊക്കെ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഭരണാധികാരികളുടെ ചുമതലകളാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭരണാധികാരികളായിരുന്നു യുധിഷ്ഠ മഹാരാജാവും പരീക്ഷിത് മഹാരാജാവും അങ്ങനെയുള്ളവരൊക്കെ തന്നെ. ഇപ്പൊ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ അല്ലെ. ഇതിനു വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ എല്ലാവർക്കും നന്മ വരുത്താനായിട്ടാണ് അല്ലെ. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ വേർതിരിവ് ഉണ്ടാക്കിയത് ഭഗവാൻ അവരെ തെറ്റിച്ചിട്ട് ഓരോരോ ഭാഗങ്ങളാക്കാനല്ല അല്ലെ. പലരും പറയും ചാതുർവർണ്ണമയാ സൃഷ്ടം, ആ ഒരു ലൈനെ അവർ പറയും. ഇതാണ് ഭഗവാൻ എന്തിനാണ് ഇങ്ങനെ 4 വർണ്ണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് 4 തരം തിരിച്ചത് എന്തിനാണ് അല്ലെ. അതിന്റെ അടുത്ത വരികളിൽ പറയും അല്ലെ, ചതുർവർണ്ണമയാ ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തരംതിരിച്ചത് അല്ലെ. ഇപ്പൊ ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ചിരുന്ന ബ്രാഹ്മണീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്, അവൻ ശൂദ്രന്റെ നിലവാരത്തിലാണ്. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. അതേപോലെ ഒരു ശൂദ്രൻ എല്ലാത്തരം ഭക്തി സേവനങ്ങളും ചെയ്യുന്നുണ്ട്. അവന് ബ്രാഹ്മണനേക്കാളും മേലെയാണ് അവന് സ്ഥാനം, ഒരു ഉത്തമ വൈഷ്ണവനായിട്ട്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് അതിനെ കുറ്റം പറയുന്നത് അല്ലെ. ഇതൊക്കെ ഭഗവാൻ നല്ല രീതിയിൽ സാമൂഹ്യ വ്യവസ്ഥ നിലനിന്ന് പോകാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ വർണ്ണങ്ങളും ആശ്രമങ്ങളൊക്കെ. പറയുന്ന ഒരു കാളവണ്ടിക്കാരൻ അവന്റെ വണ്ടിക്കാളുകളെ നിയന്ത്രിക്കുന്നതു എന്ന് അവയ്ക്ക് മൂക്കുകാരിടുന്നതുകൊണ്ട് പരമദിയോതകൃഷ്ണനായ ഭഗവാൻ മനുഷ്യ സമൂഹത്തിലെ വ്യതിരക്തമായ ക്രമങ്ങളുടെ നാമങ്ങളും കർമ്മങ്ങളും സ്ഥാപിക്കുന്നു. വേദങ്ങളിലെ തന്റെ വാക്കുകളാകുന്ന കയറുകളാൽ എല്ലാ മനുഷ്യരും ബന്ധിച്ചിരിക്കുന്നു. ഈ ക്രമങ്ങളിലുള്ള എല്ലാവരും ഭയം മൂലം അവരുടെ യഥാക്രമ കർമ്മഫലങ്ങളുടെ ഒരു വിഹിതം പരമോന്നതനായ ഭഗവാനെ സമർപ്പിച്ച അദ്ദേഹത്തെ ആരാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാവരും എന്താ പറയുന്നത്? എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നു. അവരവരുടെ ഒരു വിഹിതം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറയും.
അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, അതുകൊണ്ട് ഒരുവിനെ നേടാൻ കഴിയുന്ന അത്യുന്നത പരിപൂർണ്ണ വർണ്ണ വിഭാഗങ്ങളുടെയും ജീവിതക്രമങ്ങളുടെയും അടിസ്ഥാനം തന്റെ നിർദ്ദിഷ്ട ധർമ്മ നിർവഹണത്തിലൂടെ ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്താണ് വർണ്ണാശ്രമ സ്ഥാപനം. ഒരുവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നുള്ള പരിപൂർണമായ പ്രക്രിയയാണ് വാഗ്ദാനം ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ പരമോന്നതനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് ഓരോ വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ലക്ഷ്യം. ഒരുവന് യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെ ചെയ്യുന്ന പക്ഷം അവന്റെ ജീവിതം പരിപൂർണമാവുകയും ചെയ്യും. ഭാഗവതം പറയുന്നു, ഈ വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെ ഒക്കെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവർക്കും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ളതാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച അദ്ദേഹത്തിന്റെ നിർദ്ദേശ രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടുണ്ട്. പരമോന്നതനായ ഭഗവാൻ ആരാധ്യർഹനാണ്. എല്ലാവരും അദ്ദേഹത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ ആരാധിക്കുന്നവർക്ക് മോചനത്തിന്റെ ഫലം വളരെ പെട്ടെന്ന് ലഭ്യമാകുമ്പോൾ പരോക്ഷമായി ആരാധിക്കുന്നവർക്ക് ഫലം വൈകും. അല്ലെ, നേരത്തെ പറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നത് അതിനുള്ള അവർക്ക് ശ്രദ്ധ നൽകുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറയും. അല്ലെ, എന്നാൽ അത് ശരിയായ വഴിയല്ല എന്ന് പറയും. അല്ലെ, അവരെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, അത് അല്പമേധസ്സ എന്ന് പറഞ്ഞു. അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നത് അവരെന്താണ്, കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ്, അവർക്ക് കിട്ടുന്ന ഫലങ്ങളും തുച്ഛമായിട്ടുള്ളതാണ്. അല്ലെ, എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാന്റെ കാര്യം ലഭിക്കും, ഭഗവാന്റെ തിരിച്ചു പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. 15, 16 2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. പിന്നീട് നോക്കാം. ഓക്കെ, അപ്പൊ നാളെ ഏകാദശിയാണ്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. പാപമോചിനി ഏകാദശിയാണ്. അപ്പൊ ആ ഏകാദശിയുടെ മഹാത്മ്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. അപ്പൊ നാളെയാണ് ഏകാദശി. ഞാനിത് അത് വായിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഏകാദശിയുടെ മഹാത്മ്യം വായിച്ചിരുന്ന ഏകാദശിയാണെന്ന് വിചാരിച്ചാലും ഏകാദശി എടുക്കണ്ട. ഓക്കെ, നാളെയാണ് ഏകാദശി. അപ്പൊ നാളെ ക്ലാസ് വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും. അല്ലെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് വിട്ടുപോയാലോ എന്ന് വെച്ചിട്ട് ഇന്ന് എടുക്കുന്നതാണ്. പാപമോചിനി ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ ഭവിഷ്യോത്തര പുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംഭാഷണത്തിൽ വിവരിക്കുന്നു. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് ഇപ്രകാരം ആരാഞ്ഞു: അല്ലയോ ഭഗവാനെ കൃഷ്ണ, അങ്ങ് ഇതിനകം തന്നെ ആമലകി ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ വിവരിച്ചിരുന്നു. ഇപ്പോൾ തിരുവുള്ളം കരിഞ്ഞ് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയെ പറ്റി വിവരിച്ചാൽ ഈ ഏകാദശിയുടെ നാമം എന്താണ്, ഏകാദശി അനുഷ്ഠിക്കേണ്ട എങ്ങനെ എന്ന വിധത്തിനെ കുറിച്ചും അതിന്റെ ഫലങ്ങളെ കുറിച്ചും വിവരിച്ച. നേരത്തെ നമ്മൾ ആമലകി ഏകാദശിയെ കുറിച്ച് നേരത്തെ പഠിച്ചിട്ടില്ല. ഭഗവാന് കൃഷ്ണൻ മറുപടി ചോദി: അല്ലയോ നൃപോത്തമ, ഈ ഏകാദശിയുടെ നാമം പാപമോചിനി എന്നാകുന്നു. ഇപ്പോൾ ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ ഞാൻ വിവരിക്കുകയും ശ്രദ്ധാപൂർവം ശ്രമിച്ചാലും ഈ ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ പണ്ടൊരിക്കൽ ഒരുപാട് സംവത്സരങ്ങൾക്ക് മുൻപായി ലോമശ മഹർഷി മന്ദദാ മഹാരാജാവിനോട് അരുളി ചെയ്തിരുന്നു. ഈ ഏകാദശി ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്നു. ഇതൊരുവന്റെ സർവ്വവിധ പാപങ്ങളെയും ഉന്മൂലനം ചെയ്യുകയും ഒരുവനെ പിശാചിന്റെ ദേഹാവസ്ഥയിൽ നിന്നും മോചിതനാക്കുകയും അത്തരമൊരാൾ അഷ്ടാംഗയോഗ സിദ്ധികളാൽ സമ്മാനിതനാവുകയും ചെയ്യുന്നു. ലോമശമുനി അരുളി ചെയ്തു: പുരാതന കാലത്ത് ദേവന്മാരുടെ ഖജനാവ് സൂക്ഷിപ്പുകാരനായിരുന്ന കുബേരന്റെ അധീനതയിൽ ചൈത്രരഥം എന്ന് പേരായ അതീവ രമ്യമായ ഒരു പുഷ്പവനം ഉണ്ടായിരുന്നു. ശാശ്വതമായ വസന്തത്താൽ അനുഗ്രഹീതമായ ആ വനത്തിലെ കാലാവസ്ഥയും അതീവ ഹൃദ്യമായിരുന്നു. സ്വർഗലോക തരുണികളായ അപ്സരസുകളും ഗന്ധർവന്മാരും കിന്നരന്മാരും അവിടെ വിവിധ കേളികൾ ആടിയിരുന്നു. ഇന്ദ്രനാൽ നയിക്കപ്പെടുന്ന ദേവഗണം അവിടെ പല വിധത്തിലുള്ള കേളികൾ ആസ്വദിക്കാറുണ്ടായിരുന്നു. ആ വനത്തിൽ മേധവി എന്ന നാമധേയത്തോടു കൂടിയ ഉത്തമ ശിവഭക്തയായ ഒരു മഹർഷി തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. അപ്സരസുകളാകട്ടെ ആ മഹർഷിയെ പല വിധത്തിലും ശല്യപ്പെടുത്തുവാൻ ആരംഭിച്ചു. അപ്സരസുകളിൽ പ്രധാനിയായ മഞ്ജുഘോഷ എന്ന തരുണി മഹർഷിയുടെ മനസ്സിനെ വശീകരിക്കുവാനായി ഒരു വഴി കണ്ടെത്തി. മഹർഷിയോടുള്ള ഭയത്താൽ അവൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ നിന്നും കുറച്ചു ദൂരെ ഒരു പർണശാല ചമച്ച് അതിനുള്ളിൽ ഇരുന്ന് വീണാരവത്തിന്റെ അകമ്പടിയോടെ അതിമധുരമായ സ്വരത്തിൽ ഗാനാലാപനം ചെയ്യാൻ തുടങ്ങി. നനുത്ത മേനിയിൽ ചന്ദ്രലേപനം ചെയ്ത അവൾ സുഗന്ധപുഷ്പങ്ങളുടെ മാല്യം അണിഞ്ഞിരുന്നു. അതിമധുരമായി ആലാപനം ചെയ്ത അവളുടെ അംഗലാവണ്യം ദർശിച്ച് പ്രചോദിതനായി ശിവരിപുവായ കാമദേവൻ ശിവഭക്തനായ ആ മഹർഷിയെ കീഴടക്കുവാൻ ശ്രമിച്ചു. പണ്ടൊരിക്കൽ മഹാദേവൻ
കന്ദർപ്പനെ തൃക്കണ്ണാൽ ചാമ്പലാക്കിയിരുന്നു. ആ ശത്രുത മനസ്സിൽ ഉണർന്നതിനാൽ കാമദേവൻ പ്രതികാരം തീർക്കുവാനായി മേധവി മഹർഷിയുടെ ദേഹത്തിനുള്ളിൽ പ്രവേശിച്ചു. ഇപ്പോൾ ശവന മഹർഷിയുടെ ആശ്രമത്തിൽ വസിച്ചിരുന്നവനും ശുഭ്രവർണ്ണത്തിലുള്ള പൂണൂൽ ധരിച്ചിരുന്ന ആ മഹർഷി ഒരു രണ്ടാം കാമദേവനെ പോലെ തോന്നിച്ചു. കാമാതുരയായ മഞ്ജുഘോഷം മന്ദം മന്ദം മഹർഷിയുടെ അരികിലേക്ക് വന്നു. മേധവി മഹർഷിയും കാമവികാരത്താൽ കീഴടക്കപ്പെടുന്നതിനാൽ തന്റെ ആരാധനായ ദേവനെ വിസ്മരിച്ചു. അദ്ദേഹം ഭക്തി സേവനത്തിന്റെ പരിശീലനം ഉപേക്ഷിക്കുകയും ആ തരുണിയുടെ സഹവാസത്തിൽ ആസക്തനായി ദിനരാത്രങ്ങളുടെ വ്യത്യാസം തിരിച്ചറിയാനാകാത്ത വിധത്തിൽ അവളാൽ വശീകരിക്കപ്പെടുകയും ചെയ്തു. അപ്രകാരം മേധവി മഹർഷി മഞ്ജുഘോഷയോടൊപ്പം അനേകം വർഷങ്ങൾ കാമകിളികൾ ആസ്വദിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടി. മഹർഷി തന്റെ ശ്രേഷ്ഠമായ പദവിയിൽ നിന്നും അധപ്പതിച്ചത് കണ്ട മഞ്ജുഘോഷ തന്റെ ദൗത്യം പൂർണ്ണമായതിനാൽ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുവാൻ തീരുമാനിച്ചു. ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കവേ അവൾ മേധവി മഹർഷിയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാനായ മഹർഷി, ഇപ്പോൾ സ്വഗൃഹത്തിലേക്ക് പോകുവാനായി എനിക്ക് അനുമതി നൽകിയാലും. മേധവി മഹർഷി മറുപടി ചോദി: അല്ലയോ മനോഹരി, നീ ഇവിടെ വന്നത് ഈ സായന്തനത്തിൽ മാത്രമാണ്. ഇന്ന് രാത്രി ഇവിടെ തങ്ങിയിട്ട് നാളെ പ്രഭാതത്തിൽ പോകുക. മഹർഷിയുടെ ഇപ്രകാരത്തിലുള്ള വചനങ്ങൾ ശ്രവിച്ച് ഭയന്ന മഞ്ജുഘോഷ അദ്ദേഹത്തോടൊപ്പം കുറച്ചുകൂടി വർഷങ്ങൾ ചിലവഴിച്ചു. ഇപ്രകാരം മഞ്ജുഘോഷ 57 വർഷങ്ങളും 9 മാസങ്ങളും 3 ദിവസങ്ങളും മഹർഷിയോടൊപ്പം ചെലവഴിച്ചു. എന്നാൽ മഹർഷിക്ക് ആ കാലദൈർഘ്യം ഒരു രാത്രിയുടെ അർദ്ധഭാഗം പോലെ മാത്രമാണ് അനുഭവപ്പെട്ടത്. ഒരിക്കൽ കൂടി മഞ്ജുഘോഷ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു പോകുവാനുള്ള അനുമതി തേടി. എന്നാൽ മഹർഷി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ കോമളാംഗി, ദയവ് ചെയ്ത് എന്റെ വാക്കുകൾ ചെവി ചായ്ക്കൂ. ഇപ്പോൾ പ്രഭാതമാകുന്നേ ഉള്ളൂ. ഞാൻ പ്രഭാതകർമ്മങ്ങൾ പൂർത്തിയാക്കി വരുമ്പോഴും ക്ഷമിക്കുക. അപ്സരസ് മന്ദഹസ്തികൊണ്ട് പറഞ്ഞു: അല്ലയോ മഹാത്മൻ, അങ്ങയുടെ പ്രഭാതകർമ്മങ്ങൾ പൂർത്തിയാക്കാൻ എത്രമാത്രം സമയമെടുക്കും? ഇതുവരെക്കും അങ്ങ് പൂർത്തിയാക്കിയില്ലേ? അങ്ങ് എന്റെ സാന്നിധ്യത്തിൽ അസംഖ്യം വർഷങ്ങൾ ആസ്വദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ സമയത്തിന്റെ യഥാർത്ഥ മൂല്യം പരിഗണിച്ചാൽ ഇന്ന് മഹർഷി എന്താ പറയുന്നത്? ഓരോ ദിവസവും ഈ രാത്രി, ഇന്ന് നീ വന്നിട്ടുള്ള ആദ്യത്തിലെ രാത്രിയാണ്, അല്ലെങ്കിൽ നീ വന്നിട്ടുള്ള ഇന്ന് ആദ്യത്തെ പകലാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ. എത്രയോ വർഷങ്ങള്, 57 വർഷങ്ങൾ കഴിഞ്ഞു പോയി എന്ന് പറയും. സുബോധത്തിലേക്ക് തിരിച്ചു വന്ന മഹർഷി സമയം ശ്രദ്ധാപൂർവം കണക്കുകൂട്ടാൻ തുടങ്ങി. യാഥാർത്ഥ്യം മനസ്സിലാക്കിയ മഹർഷി ഇപ്രകാരം വിലപിക്കുന്നു: ഹാ കഷ്ടം, ഹേ പത്മലോചനെ, ഞാൻ എന്റെ മൂല്യവത്തായ സമയത്തിന്റെ 57 വർഷങ്ങൾ വ്യർത്ഥമാക്കി. നീ സർവനാശമാണ് വിതച്ചത്. എന്റെ തപശക്തികളെല്ലാം തന്നെ ക്ഷയിച്ചു. ആ മഹർഷിയുടെ മിഴികൾ അശ്രുപൂർണങ്ങളായി. അദ്ദേഹത്തിന്റെ ദേഹമാസകലം വിറക്കാൻ തുടങ്ങി. മേധവി മഹർഷി മഞ്ജുഘോഷയെ ശപിച്ചു: ഹേ കുട്ടിലെ, നീ ഒരു ദുർമന്ത്രവാദിയെ പോലെ എന്നെ നിന്റെ മാന്ത്രിക വലയത്തിലാക്കി. അതിനാൽ നീ ഒരു ദുർമന്ത്രവാദിനിയാകുക. ഹേ പതീതയായ കുലടെ, നിന്നെ കുറിച്ച് ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. മഹർഷിയുടെ ശാപം ശ്രവിച്ച് ഭയജഗതിയായ മഞ്ജുഘോഷ അദ്ദേഹത്തോട് താഴ്മയായി അപേക്ഷിച്ചു: അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ദയവുണ്ടായി അവിടുത്തെ ഈ ശാപം പിൻവലിക്കൂ. ഞാൻ അങ്ങയോടൊപ്പം അനേക വർഷങ്ങൾ ചെലവഴിച്ചതിനാൽ അങ്ങയുടെ ക്ഷമയ്ക്ക് പാത്രമാകുവാൻ ഞാൻ അർഹനാണ്. അല്ലയോ ദയാവാരിതയെ, എന്നിൽ കൃപ ചൊരിഞ്ഞാലും. മഹർഷി മറുപടി ചോദി: അല്ലയോ സുശീലേ, ഞാൻ എന്താണ് ചെയ്യുക? നീ എന്റെ തപശക്തികളെല്ലാം തന്നെ നഷ്ടമാക്കി. എങ്കിലും ഈ ശാപത്തിൽ നിന്ന് മുക്തി നേടാനായിട്ടുള്ള ഒരു ഉപായം ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധയോടെ കേൾക്കുക. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പാപമോചന ഏകാദശി സർവ്വവിധ പാപങ്ങളെയും നശിപ്പിക്കുവാൻ തക്ക ശക്തിയുള്ളതാണ്. ഈ ഏകാദശി വിധിപ്രകാരം കർശനമായി അനുഷ്ഠിച്ചാൽ നിനക്ക് പ്രേതതുല്യമായി ദേഹത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞതിനു ശേഷം മേധവി മഹർഷി തന്റെ പിതാവായ ചവന മഹർഷിയുടെ ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. തന്റെ ഉയർന്ന നിലയിൽ നിന്നും അധപ്പതിച്ചതിനാൽ അതീവ ദുഃഖിതനായ പുത്രനെ കണ്ട് ചവന മഹർഷി അസന്തുഷ്ടനായി. ഇപ്രകാരം പറഞ്ഞു: ഹാ കഷ്ടം, നിർഭാഗ്യകരം മകനെ, നീ എന്താണ് പ്രവർത്തിച്ചത്? നീ സ്വയം നാശത്തിന് വഴിയൊരുക്കിയല്ലോ. ഒരു സാധാരണ സ്ത്രീയിൽ ആകർഷകനായി വിലമതിക്കാത്ത തപസ്യയുടെ നിധിയെ നീ നഷ്ടപ്പെടുത്തി. മേധവി മഹർഷി മറുപടി ചോദി: അല്ലയോ ആദരണീയനായ പിതാവെ, നിർഭാഗ്യവശാൽ ആ അപ്സരസിന്റെ സഹവാസത്താൽ ഞാൻ നികൃഷ്ടമായ പാപപ്രവൃത്തികളിൽ ഏർപ്പെട്ടു. അതിനാൽ ദയവുണ്ടായി ഈ മഹാപാതകത്തിന് പ്രായശ്ചിത്തമായി എന്താണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ചാൽ. പശ്ചാത്താപത്താൽ നീറുന്ന തന്റെ പുത്രന്റെ പരിതാപകരമായ വാക്കുകൾ ശ്രമിച്ച ചവന മഹർഷി ഇപ്രകാരം: എന്റെ മകനെ, ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പാപമോചന ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി ഒരുവന്റെ സർവ്വവിധ പാപങ്ങളും നിഷ്ഫലമാക്കപ്പെടും. തന്റെ പിതാവിന്റെ ദയാപൂർണമായ വാക്കുകൾ ശ്രവിച്ച മേധവി മഹർഷി ആ ഏകാദശി സവിശേഷമായ ഉത്സാഹത്തോടെ അനുഷ്ഠിച്ചു. ഏകാദശിയുടെ പ്രഭാവത്താൽ അദ്ദേഹത്തിന്റെ സർവ്വവിധ പാപങ്ങളും ഭസ്മമാക്കപ്പെടുകയും പുണ്യത്തെ നേടുകയും ചെയ്തു. അതേസമയം മഞ്ജുഘോഷയും ഈ ഏകാദശി പാലിക്കുകയും തന്റെ പ്രേതതുല്യമായ ജീവിതത്തിൽ നിന്ന് മുക്തിയാകുകയും ചെയ്തു. അവൾ തന്റെ ദിവ്യമായ ശരീരത്തെ പുനരാർജിക്കുകയും സ്വർഗത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. മന്ദാത മഹാരാജാവിനോട് ഈ കഥ വിവരിച്ചതിനു ശേഷം ലോമശ മഹർഷി ഇപ്രകാരം ഉപസംഹരിച്ചു: എന്റെ പ്രിയ രാജാവേ, പാപമോചന ഏകാദശി അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവന്റെ സർവ്വപാപങ്ങളും താനെ ഭസ്മീകരിക്കപ്പെടുന്നു. ഏകാദശിയുടെ മഹാത്മ്യം ശ്രവിക്കുന്നതിലൂടെയോ വായിക്കുന്നതിലൂടെയോ ഒരുവനെ 1000 ഗോക്കളെ ദാനം ചെയ്ത് ഫലം ലഭിക്കുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ബ്രഹ്മഹത്യ, ഗോഹത്യ, ഭ്രൂണഹത്യ, മധുപാനം,
ഗുരുപത്നി വീഴ്ച മുതലായ മഹാപാതകങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഒരുവൻ മോചിതനാകും. ഇതിനർത്ഥം എന്തെന്നാൽ ഈ പവിത്രമായ ഏകാദശി സർവമംഗളദായകവും സർവപാപകരവുമായതിനാൽ എല്ലാവരും തന്നെ ഈ ഏകാദശി കർശനമായി പാലിക്കണമെന്നാണ്. പാപമോചന ഏകാദശിക്ക് ജയ്, പ്രഭുപാദിക്ക് ജയ്, ഗുരുമരാജ്ക്ക് ജയ്, ഒരു പ്രേമാനന്ദി ഹരി ഓം. ഹരേ കൃഷ്ണ. ഒരാളുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും ഇല്ലാതാക്കുന്നതാണ് ഏകാദശി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നാളെയാണ് ഏകാദശി. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈമിന് ചെറിയൊരു മാറ്റമുണ്ട്. ബ്രേക്കിംഗ് ടൈം സാധാരണ പോലെ 10:30 വരെ 10:45 വരെ ഒന്നും ഇല്ല കേട്ടോ. 16-ാം തീയതി, നാളെ 15-ാം തീയതി ഏകാദശി, 16-ാം തീയതി ദ്വാദശി. അന്ന് 6:37 മുതൽ 9:43 വരെയാണ് ബ്രേക്കിംഗ് ടൈം കേട്ടോ. സൂര്യോദയം മുതൽ 9:43 വരെ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപുരി വൈഷ്ണവ വൃന്ദിക്ക് ജയ. പ്രഭുപാദ് ജയ.